പ്രൈസ് ടു പെർഫോമൻസ് 3D റെൻഡറിംഗ് വർക്ക്സ്റ്റേഷൻ. അതാണ് ഇന്നത്തെ നമ്മുടെ ടാസ്ക്. അഷ്ടമി നമ്മുടെ ഒരു ഓസം ആർക്കിടെക്ട് ക്ലയൻ്റ് ആണ്. ആൻഡ് പുള്ളിക്കാരിക്ക് ഒരു പ്രോപ്പർ റെൻഡറിംഗ് വർക്ക്സ്റ്റേഷൻ വേണം. ഡു സ്കെച്ച്അപ്പ്, 3ds Max, Lumen പോലത്തെ ടാസ്ക് ചെയ്യാൻ. ആൻഡ് ഓൾസോ ഇത് നമ്മുടെ ഭയങ്കരമായിട്ട് നമ്മൾ ബ്രേക്ക് ചെയ്തത്, അതായത് ഭയങ്കര പ്രൈസ് ആവരുന്നു, എന്നാൽ PC കാണാൻ ഭയങ്കര എസ്തെറ്റിക് ആയിരിക്കണം. സോ വി ഗോയിങ് ഫോർ ഓൾ വൈറ്റ് ബിൽഡ് ആൻഡ് ദീസ് അതർ സ്പെക്സ്. നമ്മൾ പ്രോസസ്സിന് വേണ്ടി വി ഗോൺ വിത്ത് Ryzen 5 7000X and with 32 gigs of RAM. Because remember, ഒരു 3D റെൻഡറിംഗ് വർക്ക്സ്റ്റേഷൻ ആണ്, 32 gigsന് താഴെ ഒരു കളിയില്ല. മദർബോർഡിന് വേണ്ടി വി ഗോൺ വിത്ത് MSI B650M ഗെയിമിംഗ് Wi-Fi Bluetooth മദർബോർഡ്. ഒരു വൈറ്റ് ടീം ബോർഡാണ്, Wi-Fi 6 ഉണ്ട്, Bluetooth ഉണ്ട്, and it has all the ports that you ever need. സ്റ്റോറേജിന് വേണ്ടി we've gone with ഒരു 1TB NVMe SSD and ഇത് കൂൾ ചെയ്യാൻ വേണ്ടി ഒരു 240L ലിക്വിഡ് കൂളർ. ഓൾസോ ഫ്യൂച്ചർ പ്രൂഫ്നെസ് കൂടെ മൈൻഡ് വെച്ചിട്ടാണ് 240 ലിക്വിഡ് കൂളർ. കാര്യം ഇൻ കേസ് Ryzen 7ലേക്കോ Ryzen 9ലേക്കോ മാറണമെങ്കിൽ it gets the job done. And ഒരു 650 watt power supply. And in the case was going to be the very beautiful Athena M1 from Game DS. ഇതിന് രണ്ട് ഉപയോഗങ്ങളുണ്ട്. ഒന്ന്, അതിൻ്റെ ഫ്രണ്ട് വരുന്ന രണ്ട് ഫാൻസ് ഇല്ലേ, അത് റിവേഴ്സ് ഫ്ലോ ഫാൻസ് ആണ്. അപ്പോൾ ഓൾസോ ഇതിനകത്ത് ഒരു വെരി നൈസ് LCD താഴെയുണ്ട്. LCDക്കകത്ത് നിങ്ങളുടെ CPU ടെമ്പറേച്ചർ ആൻഡ് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന എന്തെങ്കിലും ഒരു എക്സ്ട്രാ വാല്യൂ കൂടെ നമുക്ക് സ്റ്റോർ ചെയ്ത് ഡിസ്പ്ലേ ചെയ്യാൻ പറ്റും. ആൻഡ് ഫൈനലി ഇത് ഗ്രാഫിക് കാർഡ്. പ്രൈസ് ടു പെർഫോമൻസ് ബിൽഡ് ആയതുകൊണ്ട് തന്നെ we've gone with the RTX 3060 Ti, അതും വൈറ്റ് എഡിഷൻ. 3060 Ti കൂടെ കഴിയുമ്പോഴത്തേക്ക് സ്മൂത്ത് ആയിട്ട് 3ds Max, SketchUp, Lumen ഒക്കെ പവർഫുൾ ആയി റെൻഡർ ചെയ്യാൻ പറ്റുന്ന ഒരു PC build is complete. And this is the cheat sheet for this build. അപ്പോൾ സ്ക്രീൻഷോട്ട് ചെയ്തോളൂ. ആർട്ടിസ്റ്റിന് എല്ലാം നമ്മൾ എടുക്കുകയാണ്. We are so glad to do a lot of 3D rendering builds for you guys, and we will see you in the next one. Till this, saying, cricket baby. I got bars on bars.